Bismillahirrahmanirrahim. Elhamdülillahi Rabbil alemin. Vessalatu vesselamu ala seyyidina Muhammedin sallallahu aleyhi ve sellem ve alihi ve sahbihi ecma'in. Cemaat-i İslami nedavaya Abdüsselam Vaniyembelem eldiya Facebook posti. Keralatile Mujahid Mauleymaril valiya aswasthathakal srishtichukondirikkukayanu. വിശുദ്ധ ഹറമിലെ ഇമാമായ ഷെയ്ഖ് സുദൈസ് വെള്ളിയാഴ്ച നിർവഹിച്ച ഖുതുബയാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരെ ചൊടിപ്പിച്ചതെങ്കിൽ അതിനെതിരെ സലാം വാണിയമ്പലം നടത്തിയ ചില പരാമർശങ്ങളാണ് മുജാഹിദ് മൗലൈമാരെ പ്രകോപിപ്പിച്ചിട്ടുള്ളത്. സലാം വാണിയമ്പലം എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിലെ വരികൾ നമുക്ക് ഇങ്ങനെ വായിക്കാം. കൊട്ടാരം പണ്ഡിതന്മാർ തങ്ങളുടെ യജമാനന്മാർക്കു വേണ്ടി കളത്തിൽ നിറഞ്ഞാടുന്നത് അതിൻ്റെ ഏറ്റവും വൃത്തികെട്ട നിലവാരത്തിലേക്ക് അധപ്പതിച്ചു കഴിഞ്ഞു. ഇസ്രായേൽ ബന്ധത്തിന് കളമൊരുക്കാൻ അബ്ദുറഹ്മാൻ സുദൈസ് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച പരിശുദ്ധ ഹറമിൻ്റെ മിമ്പറാണ് ദുരുപയോഗപ്പെടുത്തിയത്. ഇതേ മിമ്പറിൽ അയാൾ ഇസ്രായേലിനെതിരെ ഫലസ്തീനികൾക്കു വേണ്ടി നടത്തിയ ഗർജനങ്ങൾക്കു കയ്യും കണക്കുമില്ല. ഇതേ മിമ്പറിലും മിഹ്റാബിലും ഫലസ്തീനും ബൈത്തുൽ മുഖദ്ദസിനും വേണ്ടി വാവിട്ടുകരഞ്ഞതിൻ്റെ കണ്ണീർത്തുള്ളികൾ ഇപ്പോഴും വറ്റിയിട്ടില്ല. ലക്ഷക്കണക്കിന് വിശ്വാസികളെ സിയോണിസ്റ്റുകളുടെ ആക്രമണങ്ങളെപ്പറ്റി പറഞ്ഞ് കുറച്ചൊന്നുമല്ല ഇയാൾ കരയിച്ചത്. ഒടുവിൽ അതേ സിയോണിസ്റ്റുകളുമായി സഖ്യമാവാൻ കൊട്ടാരത്തിൽ നിന്ന് എഴുതിക്കൊടുത്ത ഖുതുബ കൊണ്ടുവന്ന് വായിക്കുന്നു. ഇവിടെ ഒരു രാജഭരണം നിലനിൽക്കുന്ന നാട്ടിൽ ആ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥക്ക് വിധേയപ്പെട്ടുകൊണ്ട് ഷെയ്ഖ് സുദൈസ് പ്രവർത്തിച്ചു എന്നതാണ് ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ ആവലാതി. ജനാധിപത്യ രാജ്യത്ത് നാളിതുവരെ പറഞ്ഞുകൂട്ടിയ തൗഹീദി നിർവചനങ്ങളും ശിർക്ക് വിരുദ്ധ പ്രവർത്തനങ്ങളും അടിയന്തിരാവസ്ഥകളെ അതിജീവിക്കേണ്ടി വരികയും നിരോധനങ്ങളെ നേരിടേണ്ടി വരികയും ചെയ്തപ്പോൾ നേരെ കടത്തിവെച്ച് നാളിതുവരെ പറഞ്ഞുകൂട്ടിയ ശിർക്കുകൾ ഏതായിരുന്നോ അതിനെ വാരിപ്പുണർന്ന് അതിൻ്റെ വാക്താക്കളും പ്രയോക്താക്കളുമായി പ്രവർത്തിക്കുകയാണ് ഭരണകൂടത്തെയും നിയമത്തെയും പേടിച്ചുകൊണ്ട് ഇന്നത്തെ ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയാണ് ഇത്തരം ധീരശൂര പരാക്രമണങ്ങളെക്കുറിച്ച് വാചാലമായി കൊണ്ടിരിക്കുന്നത്. എന്നാൽ സലാം വാണിയമ്പലം എഴുതിയ ഇതേ കുറിപ്പുകൾ ഗൾഫ് മാധ്യമത്തിലൊന്ന് എഴുതിവിടാമോ എന്നൊന്നും ജമാഅത്തുകാരോട് ആരും ചോദിച്ചേക്കരുത്. ഷെയ്ഖ് സുദൈസിൻ്റെ ഖുതുബക്കെതിരെയോ അല്ലെങ്കിൽ അത്തരം കൊട്ടാര മുഫ്തിമാരെ തീറ്റിപ്പോറ്റുന്ന ഭരണകൂടത്തിനെതിരെയോ മീഡിയ വണ്ണിൽ നാലക്ഷരം ഗർജിക്കാമോ എന്നും ജമാഅത്തുകാരോട് ചോദിച്ചിട്ട് കാര്യമില്ല. കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരെ ജനങ്ങളുടെ വികാരം ഇളക്കിവിടുന്നതിനു വേണ്ടി കൊറോണ കാലത്ത് പ്രവാസ ലോകത്ത് വെച്ച് മരണപ്പെട്ട രോഗികളുടെ ഫോട്ടോ വെച്ച് ഫസ്റ്റ് പേജിൽ വാർത്ത പ്രസിദ്ധീകരിച്ച മീഡിയ വണ്ണ് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ പോലെ യഥാർത്ഥത്തിൽ അത് ഗവൺമെൻറ്റിന് ഒരു വലിയ പ്രശംസയായിരുന്നു. കാരണം കേരളത്തിലെ ഗവൺമെൻറ്റിന് കൊറോണ സംവിധാനങ്ങളിൽ നല്ല സെറ്റപ്പും സൗകര്യങ്ങളുമുണ്ട് എന്ന് ലോകത്തോട് പറയുകയും പ്രവാസികൾ രക്ഷപ്പെടണമെങ്കിൽ കേരളത്തിലെത്തിയേ തീരൂ എന്ന ധാരണ സൃഷ്ടിക്കുകയുമായിരുന്നു മാധ്യമം ചെയ്തത്. ഉദ്ദേശിച്ചത് ഗവൺമെൻറ്റിനെതിരെ വികാരമിളക്കാനാണെങ്കിലും അത് പിന്നീട് ഗവൺമെൻറ്റിന് പ്രശംസയായി മാറിയെന്നത് മറ്റൊരു കാര്യമാണ്. എന്നാൽ അതേ മാധ്യമത്തിലെ വാർത്തകൾ ഗൾഫിലെ ഭരണകൂടങ്ങൾക്ക് അപകീർത്തിപരമായി എന്ന തോന്നൽ സൃഷ്ടിക്കുകയും തലേ ദിവസം അടിച്ചുവിട്ട വാർത്തക്ക് നേർവിപരീതമായി പിറ്റേ ദിവസം ഗൾഫ് രാജ്യങ്ങളിലെ ഭരണകൂടങ്ങൾ കൊറോണ പ്രതിരോധത്തിന് വേണ്ടി ചെയ്യുന്ന സംവിധാനങ്ങളെക്കുറിച്ച് വാതോരാതെ മൗലീദ് പ്രസിദ്ധീകരിക്കുകയും ചെയ്ത മാധ്യമം തലേ ദിവസത്തെ വാർത്ത കൊണ്ട് കൊറോണയിൽ നിന്ന് രക്ഷപ്പെടാൻ കേരളത്തിലെത്തണമെന്ന തോന്നലാണ് സൃഷ്ടിച്ചതെങ്കിൽ പിറ്റേ ദിവസത്തെ വാർത്തയിലൂടെ കേരളക്കാർ പോലും കൊറോണയിൽ നിന്ന് രക്ഷപ്പെടാൻ ഗൾഫ് രാജ്യത്തേക്ക് വിമാനം കയറണം എന്ന തലത്തിലേക്ക് വാർത്ത മാറ്റിയെഴുതപ്പെട്ടു. ഇങ്ങനെയുള്ള കൊട്ടാര മുഫ്തിമാരുടെ പ്രകീർത്തന പാട്ടുകൾ പ്രസിദ്ധീകരിക്കുകയും പാടുകയും ചെയ്യുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാരെ യഥാർത്ഥത്തിൽ പ്രകോപിപ്പിച്ചത് മറ്റൊരു കാര്യമാണ്. തുടർന്ന് അത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ തന്നെ പുറത്തു വരുന്നുണ്ട്. കുറച്ചായി ഈജിപ്തിലെ പട്ടാള അട്ടിമറിയെ ന്യായീകരിച്ചും അറബ് വസന്തത്തെ വിമർശിച്ചും വിശുദ്ധ ഹറമുകളുടെ നാട്ടിൽ നടക്കുന്ന സകല തോന്നിവാസങ്ങൾക്കും കുടപിടിച്ചും സുദൈസ് തൻ്റെ ഡ്യൂട്ടി ഭംഗിയായി നിർവഹിച്ചു വരുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ വലിയ അരാജകത്വങ്ങൾക്ക് കാരണമായ മുല്ലപ്പൂ വിപ്ലവത്തെ ന്യായീകരിക്കാനോ സപ്പോർട്ട് ചെയ്യാനോ സുദൈസോ മറ്റുള്ളവരോ തയ്യാറായില്ല എന്നതാണ് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരെ പ്രകോപിപ്പിച്ചത്. അവസാനം സലാം വാണിയമ്പലം തൻ്റെ ഫേസ്ബുക്ക് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഏതായാലും സുദൈസിൻ്റെ പിന്നിൽ നമസ്കരിക്കുന്നതും അയാളുടെ കപടസുന്ദരമായ ഖുർആൻ പാരായണം കേൾക്കുന്നതും ഇനി മുതൽ വിശ്വാസികൾക്ക് രോമാഞ്ചജനകമല്ല.
ഗൾഫിൽ ഹറമിൽ പോയാൽ സുന്നികൾ എവിടുന്ന് നിസ്കരിക്കുമെന്ന് അന്വേഷിച്ച് സുന്നികളുടെ പിറകെ നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇനി ഹറമിൽ പോയാൽ ഇമാമിനെ തേടി നടക്കേണ്ട ഗതികേടിലാണ്. ഈ ഫേസ്ബുക്ക് പോസ്റ്റാണ് മുജാഹിദ് മൗലവിമാരെ പ്രകോപിപ്പിച്ചത്. മറുപടിയുമായി റഫീഖ് സലഫി രംഗത്ത് വന്നു. ഷെയ്ഖ് സുദൈസിൻ്റെ ഖുതുബയെ റഫീഖ് സലഫി ന്യായീകരിക്കുന്നത് അത് ഖവാരിജുകൾക്കെതിരെയാണ് സുദൈസ് പ്രസംഗിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. പിഴച്ചുപോയ കക്ഷികളായ ഖവാരിജുകൾ ഇസ്ലാമിക വൃത്തത്തിൽ നിന്ന് ആദ്യമായി പുറത്തുപോയ ഈ പിഴച്ച കക്ഷിയുടെ നിലപാട് എന്താണ്? ഖവാരിജത്തിന്റെ നിലപാട് എന്താണ് എന്നാണ് റഫീഖ് സലഫി ചോദിക്കുന്നത്. പിൽക്കാലത്ത് ഇസ്ലാമിക ചരിത്രത്തിൽ രംഗപ്രവേശനം ചെയ്ത വഹാബിസത്തിന്റെ നിലപാട് എന്തായിരുന്നോ അത് തന്നെ. മുസ്ലിം ഭരണാധികാരികൾക്കെതിരിൽ വിപ്ലവങ്ങൾ നയിക്കലാണ് ഖവാരിജിന്റെയും അവരെ പോലെയുള്ള സായുധധാരികളായ പിഴച്ച കക്ഷികളുടെയും നിലപാട്. അവർ മുസ്ലിം ഭരണാധികാരികളെ കാഫിറാക്കുകയും അതേപോലെ മുസ്ലിമീങ്ങളെ കൊന്നെടുക്കുകയും നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും അങ്ങനെ വിനാശം വിതക്കുകയും ചെയ്യുന്ന ആളുകൾ. അത്തരം ആളുകളെ കരുതിയിരിക്കണം. അവർ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ ഈ രൂപത്തിലുള്ള പ്രചാരണങ്ങൾ നടത്തി നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്നവരാണ്. അതിൻ്റെ ഗൗരവമാണ് ഷെയ്ഖ് സുദൈസ് ഖുതുബയിലൂടെ വളരെ ഗൗരവമായി ഓർമ്മപ്പെടുത്തിയത്. ഷെയ്ഖ് സുദൈസിന്റെ ഖുതുബ ഖവാരിജുകൾക്കെതിരെയായിരുന്നു എന്നും ആ ഖവാരിജുകളുടെ അലയൊലികൾ ഇന്നും ലോകത്ത് നിലനിൽക്കുന്നുണ്ട് എന്നും അതുകൊണ്ടാണ് സുദൈസിന് അങ്ങനെ പ്രസംഗിക്കേണ്ടി വന്നതുമെന്നാണ് റഫീഖ് സലഫിയുടെ മറുപടിയുടെ ചുരുക്കം. എന്നാൽ എന്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ ഇത് പ്രകോപിപ്പിച്ചു എന്നതിനും മറുപടി റഫീഖ് സലഫി പറയുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്കാരെ പലപ്പോഴും പ്രചോദിപ്പിക്കാറുള്ളത് ഈ ഖവാരിജിയത്തിന്റെ ആശയങ്ങളാണ് എന്നാണ്. ഇത് കേട്ടപ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവിന് രോഷമുണ്ടായത്. അദ്ദേഹത്തെ ചൊടിപ്പിച്ചത് അതല്ലെങ്കിൽ ജമാഅത്ത് സുഹൃത്തുക്കൾക്ക് രസിക്കാതെ പോയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. ഈ പിഴച്ചുപോയ ഖവാരിജിയത്തില്ലേ, അവരിൽ നിന്ന് ഊർജം സ്വീകരിച്ചവരാണ് പലപ്പോഴും ജമാഅത്തെ ഇസ്ലാമിക്കാർ. എന്റെ റഫീഖ് സലഫി, വെറുതെ ഇങ്ങനെ സ്വയം കുഴി തോണ്ടേണ്ട കാര്യമുണ്ടോ? ഖവാരിജിയത്തിനെ വിശദീകരിച്ച് ആ ഖവാരിജിയത്തിന്റെ ആശയം ജമാഅത്തെ ഇസ്ലാമിയുടെ പെരടിയിൽ നിങ്ങൾ കെട്ടിവെക്കുമ്പോൾ നിങ്ങൾ ഓർക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയാണെങ്കിലും മുജാഹിദ് പ്രസ്ഥാനമാണെങ്കിലും അതൊക്കെ ഒരു ഉമ്മ പെറ്റ രണ്ടു മക്കളാണ്. മുഹമ്മദ് അബ്ദുൽ വഹാബിനെ നേതൃത്വമായി സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന രണ്ട് ചിന്താധാരയാണ് ഇത് രണ്ടും. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയിൽ നിങ്ങൾ ഖവാരിജിൻ്റെ മുദ്ര ചാർത്തുമ്പോൾ അത് സ്വയം കുഴി തോണ്ടലാണ് എന്ന് നിങ്ങൾ മറന്നുപോകരുത്. ISലേക്ക് കേരളത്തിൽ നിന്ന് പലായനമുണ്ടാവുകയും അങ്ങനെ മുസ്ലിം ചെറുപ്പക്കാർ ISലേക്ക് ആകർഷിക്കപ്പെടാൻ കാരണമായ പ്രേരക ഘടകങ്ങളെക്കുറിച്ച് കേരളത്തിലെ സുന്നി സമൂഹം പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ചർച്ച ചെയ്യുകയും ചെയ്തപ്പോൾ ഇതേ വിഷയത്തിൻ്റെ മുമ്പിൽ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം പ്രതിക്കൂട്ടിലായിട്ടുണ്ട്. ആ സമയത്ത് നിങ്ങളെയും ഇതുപോലെ അത്തരം ചരിത്രപരമായ വസ്തുതകൾ പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്നതും നിങ്ങൾ മറന്നുപോകരുത്. സ്വാഭാവികമാണത് അല്ലേ? ഖവാരിജുകൾ എന്താണ് ചെയ്തത്? എന്താണോ ലോകത്ത് മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ നേതൃത്വത്തിൽ വഹാബി പ്രസ്ഥാനം ചെയ്തത്, ആ ചെയ്തതിൻ്റെ പൗരാണിക മോഡലായിരുന്നു ഖവാരിജിന്റെ പ്രവർത്തനങ്ങൾ. ഖവാരിജുകളുടെ ചരിത്രം എടുത്തു പരിശോധിച്ചാൽ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഖവാരിജിന്റെ അടിസ്ഥാന ആദർശം തന്നെ ഇസ്ലാമിക രാജ്യങ്ങളിൽ ഭരണാധികാരികൾക്കെതിരിൽ വിപ്ലവങ്ങൾ സൃഷ്ടിക്കലാണ് ഖവാരിജിന്റെ സമീപന രീതി. ഖവാരിജിന്റെ തുടക്കം മുതൽ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ ഖവാരിജിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ആ ചരിത്രത്തോട് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനത്തിന് ബന്ധമുണ്ടെന്നും ജമാഅത്തുകാരെ ആ ആശയം പ്രചോദിപ്പിക്കുന്നുണ്ട് എന്നും നിങ്ങൾക്ക് ബോധ്യപ്പെട്ടെങ്കിൽ നിങ്ങളൊരു ചരിത്രം കൂടി പഠിക്കണം. അത് മുഹമ്മദ് അബ്ദുൽ വഹാബിൻ്റെയും വഹാബിസത്തിൻ്റെയും ചരിത്രമാണ്. ഇവിടെ ഖവാരിജ് മുസ്ലിമീങ്ങൾക്കും മുസ്ലിം ഭരണാധികാരികൾക്കും എതിരെ ലഹള കൂട്ടിയതിന് അവർ കണ്ട ന്യായം എന്താണ്? മുസ്ലിമീങ്ങളൊക്കെ കാഫിറുകളും മുഷരിക്കുകളുമാണ് എന്നതാണ്. എന്താണ് ആ ഖവാരിജിയത്തിനെ കുറിച്ച് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമയുടെ നിലപാടുണ്ടായിരുന്നത്? വക്കാന യറാഹും ശിറാറ ഖൽഖില്ല, ആ ഖവാരിജിയത്ത് ലോകത്തേറ്റവും ഷെറുടയവരാണ് എന്ന് അവിടുന്ന് പ്രഖ്യാപിച്ചു. എന്താ മുസ്ലിം ലോകത്തോട് യുദ്ധം ചെയ്യാനും ഭരണകൂടത്തിനെതിരെ അട്ടിമറി ഉണ്ടാക്കാനും അവർ കണ്ടെത്തിയ ന്യായം? ഇന്തലഖു ഇലാ ആയാത്തിൻ നസലത്ത് ഫിൽ കുഫാർ, അവിശ്വാസികൾക്കെതിരെ ഖുർആനിൽ അവതീർണമായ ആയത്തുകൾ, ഫജഅലുഹ അലൽ മുസ്ലിമീൻ, അത് യഥാർത്ഥ മുസ്ലിമീങ്ങൾക്കെതിരെ ദുർവ്യാഖ്യാനം ചെയ്ത് അവരിൽ കുഫറും ഷിർക്കും ആരോപിച്ചുകൊണ്ടാണ്
ആ വിപ്ലവങ്ങളും കലഹങ്ങളും കഴുത്തറുക്കലുകളും നടന്നത്. ഇതേ കാര്യമല്ലേ ലോകത്ത് മുസ്ലിമീങ്ങൾക്കിടയിൽ മുഹമ്മദ് അബ്ദുൽ വഹാബ് ചെയ്തു തീർത്തത്. മുഹമ്മദ് അബ്ദുൽ വഹാബ് ഗറില്ല പോരാട്ടങ്ങളുമായി മുസ്ലിം ലോകത്തേക്കും മുസ്ലിം ഭരണകൂടങ്ങൾക്കെതിരെയും രംഗത്തു വരികയാണ് ചെയ്തത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആലാ അൻഹുവിന്റെ സഹോദരനായ സയ്ദ് ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആലാ അൻഹുവിന്റെ മഖ്ബറ തകർക്കുകയും ആ മഖ്ബറയിലേക്ക് സിയാറത്തിനു പോയ ആ മഹാന്മാരെ വെച്ച് ഇസ്തിഗാസയും തവസ്സലും നടത്തിയ മുസ്ലിമീങ്ങൾക്കെതിരെ കുഫ്ഫാറുകൾക്കെതിരെയുള്ള ആയത്തോതി ഷിർക്കും കുഫറും ആരോപിക്കുകയും അടിച്ചേൽപ്പിക്കുകയും ചെയ്ത് അവർക്കെതിരെ കലഹങ്ങളും കലാപങ്ങളും കൂട്ടിക്കൊണ്ടാണ് കൊച്ചു കൊച്ചു ഇസ്ലാമിക രാജ്യങ്ങളിലൂടെ സംഹാര താണ്ഡവമാടി വിശുദ്ധ മക്കയിൽ മുഹമ്മദ് അബ്ദുൽ വഹാബിൻ്റെ സൈന്യമെത്തുന്നത്. യഥാർത്ഥത്തിൽ പിൽക്കാല ചരിത്രത്തിൽ നമ്മൾ കണ്ട എൽ ടി ടിയെ പോലെ, ഉൾഫ തീവ്രവാദികളെപ്പോലെ, കാശ്മീർ തീവ്രവാദികളെപ്പോലെ ഒരു ഭരണകൂടത്തിൻ്റെ കീഴിലല്ലാതെ എന്നാൽ നിലവിലുള്ള ഭരണകൂടത്തിനെതിരെ അട്ടിമറികളും കലഹങ്ങളും സൃഷ്ടിച്ചുകൊണ്ട് രംഗപ്രവേശനം ചെയ്ത ഒരു സാഹിത വിപ്ലവകാരി സമൂഹമായിരുന്നു വഹാബിയൻ സൈന്യം എന്ന് പറയുന്നത്. ആ വഹാബിയൻ സൈന്യത്തിൻ്റെ ചരിത്രമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രചോദനം. അത് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയും പ്രേരക ഘടകം എന്ന് പറയുന്നത്. ആ വഹാബി പ്രസ്ഥാനത്തെ അതേ രീതിയിൽ ആവിഷ്കരിച്ചെടുത്തുകൊണ്ടാണ് ഇന്ന് ലോകത്ത് ഇസ്ലാമിക രാജ്യങ്ങളിൽ അസ്ഥിരത പടർത്തിക്കൊണ്ടിരിക്കുന്ന ISUM പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനം വഹാബിയൻ സൈന്യം വിശുദ്ധമായ മക്ക മദീന ഉൾക്കൊള്ളുന്ന ഹറമിൽ പ്രവേശിച്ചതും ചരിത്രത്തിലുണ്ട്. ആ ഹറമേനിയുടെ അവിടുത്തെ ഇസ്ലാമിക പാരമ്പര്യത്തിൻ്റെ ചരിത്രാവശിഷ്ടങ്ങൾക്കു നേരെ പോലും കോടാലി വെച്ചുകൊണ്ടാണ് അവർ അവിടെ ആധിപത്യം ചെലുത്തിയത്. ധാരാളമായി മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കി. അവിടെയുണ്ടായിരുന്ന സ്വഹാബത്തുൾപ്പെടെയുള്ള മഹത്തുക്കളുടെ മഖ്ബറകളും മഹാന്മാരായ സ്വഹാബികളും ഹബീബായ തങ്ങളും ഉൾപ്പെടെയുള്ള മഹത്തുക്കളുടെ ചരിത്ര സ്മാരകങ്ങൾക്കുമേൽ കോടാലി വെച്ചുകൊണ്ടും കർസേവകളും കലാപങ്ങളും നടത്തി സംഹാര താണ്ഡവമാടുകയായിരുന്നു ഹറമുകളിൽ വഹാബി പ്രസ്ഥാനം ചെയ്തത്. ഹറമിൽ മാത്രമല്ല, ത്വായിഫ് അടക്കമുള്ള പ്രദേശങ്ങളിലും അത് നിർബാധം അവർ നടത്തിയിട്ടുണ്ട്. മഹാനായ ഇമാം സൈനി ദഹ്ലാനെ പോലെയുള്ള മഹത്തുക്കളായ പണ്ഡിതന്മാരും ചരിത്രകാരന്മാരും മുഹമ്മദ് അൽഗാറിനെ പോലെ ആ ഹറമേനിയുടെ അക്കാലത്തെ ചരിത്രം രേഖപ്പെടുത്തിയവർ മുഴുവനും ഇത് വ്യക്തമായി നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. പലപ്പോഴും മുജാഹിദിലെ സാധാരണക്കാർ ചോദിക്കാറുണ്ട്, മക്കത്ത് മക്ബറ ഇല്ലല്ലോ, മദീനത്ത് ജാറമില്ലല്ലോ എന്നൊക്കെ. യഥാർത്ഥത്തിൽ വഹാബിയൻ സൈന്യത്തിൻ്റെ സായുധ വിപ്ലവത്തിന് സാന്നിധ്യമരുളാത്ത ഏതൊക്കെ മണ്ണ്, ഏതൊക്കെ പാരമ്പര്യ ചരിത്ര ഇസ്ലാമിക രാഷ്ട്രങ്ങളുണ്ടോ അവിടെയെല്ലാം മഹത്തുക്കളുടെ മക്ബറയുണ്ട്. അവിടെയൊക്കെ മഹാന്മാരുടെ ആധ്യാത്മിക ചൈതന്യം ഉൾക്കൊള്ളുന്ന ചരിത്ര സ്മാരകങ്ങളുണ്ട്. എന്തേ മക്കത്തും മദീനത്തും അതിന് അത് കാണാതെ പോയത്? അതിൻ്റെ ഉത്തരം റഫീഖ് സലഫിയുടെ സംസാരത്തിൽ തന്നെയുണ്ട്. മുഹമ്മദ് അബ്ദുൽ വഹാബിൻ്റെയും അതുപോലെ സൗദികളുടെയും പരാക്രമണം ഹറമിൽ കടന്നു വരുന്നതിൻ്റെ മുമ്പ് ഹറമിൽ അത്തരം ആത്മീയ ചൈതന്യങ്ങളൊക്കെ നിലനിന്നിട്ടുണ്ട്. റഫീഖ് സലഫി തന്നെ പറയുന്നു, ഇബ്നു സഊദ് ഹറമിൽ വരുന്നതിൻ്റെ മുമ്പുള്ള അവസ്ഥ എന്താണ് എന്ന്. ആലു സഊദിന്റെ ഭരണം വരുന്നതിന് മുമ്പ് ഈ ജസീറത്തുൽ അറബിന്റെ അവസ്ഥ എന്തായിരുന്നു? ആ ജസീറത്തുൽ അറബിൽ മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ തൗഹീദ് നിലവിലുണ്ടായിരുന്നില്ല. പാരമ്പര്യ ഇസ്ലാം, മുഖ്യധാര ഇസ്ലാം അവിടെ കൃത്യമായി തന്നെ നിലനിന്നിരുന്നു. ഈ സംസാരം എന്തേ മക്കത്തും മദീനത്തും ജാറമില്ലാത്തത് എന്ന് ചോദിക്കുന്ന സാധാരണക്കാർക്കു കൂടിയുള്ള മറുപടിയാണ്. ചരിത്രകാരന്മാരത് രേഖപ്പെടുത്തി വെച്ചിട്ടില്ലേ? മനഃപൂർവ്വം അത് മറച്ചു വെച്ച് തൻ്റെ മുമ്പിലുള്ള താൻ പറയുന്നതൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങുമെന്ന് മനസ്സിലാക്കിയ ആളുകളുടെ മുമ്പിൽ ഇദ്ദേഹം ചർദിക്കുകയാണ്. അങ്ങനെയുള്ള ചരിത്രങ്ങൾ മറച്ചു വെക്കേണ്ട ഒരു കാര്യവും സുന്നികളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഇബ്നു സഊദിൻ്റെ സാന്നിധ്യവും പരാക്രമണങ്ങളും മക്ക മദീനയിലും ജസീറത്തുൽ അറബിലും വരുന്നതിൻ്റെ മുമ്പ് അവിടെ മുഖ്യധാര ഇസ്ലാം, പാരമ്പര്യ ഇസ്ലാം അതിൻ്റെ ചൈതന്യത്തോടെ നിലനിന്നു പോന്നിട്ടുണ്ട്. മാത്രമല്ല, വഹാബിയൻ സൈന്യത്തിൻ്റെ പടയോട്ടം ഉണ്ടാകാത്ത പാരമ്പര്യ ഇസ്ലാമിക ചരിത്ര നാടുകളിലൊക്കെ അന്നും ഇന്നും എന്നും മഹത്തുക്കളുടെ ജാറങ്ങളും അവരുടെ ആത്മീയ ചൈതന്യം ഉൾക്കൊള്ളുന്ന സ്മാരകങ്ങളും ആസാറുകളും നിലനിൽക്കുന്നുമുണ്ട്. ദീനിന്റെ എല്ലാ പ്രകാശങ്ങളും ഇവിടെ കെടുത്തപ്പെട്ടു. ദീന് എന്നതുകൊണ്ട് റഫീഖ് സലഫി ഉദ്ദേശിക്കുന്നത് പിൽക്കാലത്ത് ഇബ്നു തൈമിയയും ഇബ്നു അബ്ദുൽ വഹാബും രൂപപ്പെടുത്തിയ കബട ഇസ്ലാം എന്നാണ്. ജാഹിലിയത്തായിരുന്നു ഇവിടെ കളിയാടിയിരുന്നത്. അതായത് വഹാബി ആശയങ്ങൾ നിലവിലുണ്ടായിരുന്നില്ല എന്നർത്ഥം. കബറുകൾ ഇവിടെ ആരാധിക്കപ്പെട്ടു.
അതായത് മമ്പുറത്ത് സിയാറത്തിന് പോകുന്ന മുസ്ലിമീങ്ങളെ സംബന്ധിച്ച്, സി എം മക്കാമിൽ സിയാറത്തിന് പോകുന്ന മുസ്ലിമീങ്ങളെ സംബന്ധിച്ച്, ഹജ്ജിലും അല്ലാതെയും വിശുദ്ധ മദീന സിയാറത്തു ചെയ്യുന്ന ലക്ഷക്കണക്കായ മുസ്ലിമീങ്ങളെ സംബന്ധിച്ച് അന്നും ഇന്നും വഹാബികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കടുത്ത ആരോപണം പൗരാണികരായ അത്തരം സച്ചരിത മുസ്ലിമീങ്ങളെക്കുറിച്ചും റഫീഖ് സലഫി പറയുന്നു എന്ന് ചുരുക്കം. ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടി ഏലസും മൈക്കല്ലുമാണ് ജനങ്ങൾ കെട്ടിയിരുന്നത്. അതായത് മുഖ്യധാര ഇസ്ലാമിന്റെ കൃത്യമായ കാഴ്ചപ്പാടുകൾ ലോകത്തെല്ലായിടത്തും ഉള്ള പോലെ ഇബ്നു സുഹൂദ് വരുന്നതിന്റെ മുമ്പ് മക്ക മദീനത്തും ജസീറത്തുൽ അറബിലും ഉണ്ടായിരുന്നു എന്ന് ചുരുക്കം. മാത്രമല്ല, പലപ്പോഴും സാധാരണ മുജാഹിദുകൾ ചോദിക്കാറുണ്ട്, അവിടെ നീർച്ചപ്പെട്ടി ഉണ്ടായിരുന്നോ, അവിടേക്ക് ആരെങ്കിലും സംഭാവന കൊടുത്തിരുന്നോ എന്നൊക്കെ. അതും ഉണ്ടായിരുന്നു എന്ന് റഫീഖ് സലഫി തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഹുജറയിലേക്ക് ഈ രൂപത്തിലുള്ള വിലപിടിപ്പുള്ള ആഭരണങ്ങൾ അവർ നേർച്ചയാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ എന്താണ്ടായത്? അങ്ങനെ വലിയ ധനം ഹുജറയിൽ കുമിഞ്ഞുകൂടി. അങ്ങനെ പാരമ്പര്യ ഇസ്ലാമിന്റെ മുഴുവൻ കൾച്ചറലും കൃത്യമായി നിലനിന്നിരുന്ന ആ നാട്ടിലേക്ക് ഒരു പുതിയ തൗഹീദ് ഉണ്ടാക്കി. നിലവിലുണ്ടായിരുന്ന മുസ്ലിം ഭരണകൂടത്തിൽ കുഫ്ർ ആരോപിച്ച് അതിന് അവിശ്വാസികൾക്കെതിരെ ഖുർആനിൽ അവതീർണമായ ആയത്തുകൾ ദുർവ്യാഖ്യാനം ചെയ്ത് രംഗപ്രവേശനം ചെയ്ത് മുസ്ലിമീങ്ങളെ അവർ കൊല ചെയ്തു, വിശുദ്ധ ഹറമുകൾ കൊള്ള ചെയ്തു. അങ്ങനെയുള്ള കൃത്യമായ ചരിത്രങ്ങൾ വളരെ കൃത്യമായി ലോകത്ത് ആ ചരിത്രം രേഖപ്പെടുത്തിയ മുഴുവൻ ആളുകളും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മുഹമ്മദ് അൽഗാറിനെപ്പോലെ ധാരാളം ചരിത്രകാരന്മാർ, മഹാനായ ഇമാം സൈനി ദഹ്ലാനെപ്പോലെയുള്ള പണ്ഡിതന്മാർ എല്ലാവരും അത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ വഹാബികളുടെ മറുപടി, തങ്ങൾക്കെതിരെ പറയുന്നവരെ മുഴുവനും മറ്റു ചില അടയാളങ്ങൾ ചാർത്തി മുദ്ര കുത്തുക എന്ന പരിപാടിയാണ് അവർ സ്വീകരിച്ചു വരുന്നത്. അങ്ങനെയാണ് ഇത്തരം പരാമർശങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തി ലോകത്തിൻ്റെ മുമ്പിൽ എത്തിച്ച സൈനി ദഹ്ലാനെതിരെ റഫീഖ് സലഫി ഷിയ ആരോപണം ഉന്നയിക്കുന്നത്. ഈ സൈനി ദഹ്ലാൻ ഉണ്ടല്ലോ, അദ്ദേഹം ആരാണ്? സൂക്ഷ്മജ്ഞാനികളായ മക്കയിൽ ഉണ്ടായിരുന്ന പണ്ഡിതന്മാർ. ഏയ്, ഇങ്ങനെയൊക്കെ ഇങ്ങോട്ട് ഡെക്കറേഷൻ ചെയ്തൊന്നും പറയണ്ട സലഫി. കേരളത്തിലെ മുജാഹിദ് മൗലവിമാരെ പോലെ അവിടെയുള്ള മൗലവിമാര് പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി. അദ്ദേഹത്തെ കൃത്യമായി വിലയിരുത്തിയിട്ടുണ്ട്. വിശ്വാസം മറച്ചുവെച്ച ഷിയാക്കളിൽപ്പെട്ട റാഫിലികൾ, ഉഗ്രവിഭാഗത്തിൽപ്പെട്ട ഒരാളായിരുന്നു ഈ സൈനി ദഹ്ലാൻ എന്ന് പറയുന്ന ആള്. അതായത് പാണക്കാട് തങ്ങന്മാരും ജിഫിരി തങ്ങളുപ്പാപ്പയും കാന്തപുരം ഉസ്താദും ഖലീൽ തങ്ങളുപ്പാപ്പയൊക്കെ ഷിയയാണ് എന്ന് നിരന്തരമായി മുറവിളി കൂട്ടുന്നത് നിത്യേന കേൾക്കുന്നവരാണ് കേരളത്തിലെ മുസ്ലിം പൊതുസമൂഹം. അതുകൊണ്ട് ആ പറഞ്ഞതിൻ്റെ താല്പര്യം ഇത്രയേ ഉള്ളൂ, വഹാബികളായിരുന്നില്ല സൈനി ദഹ്ലാനെപ്പോലെ ഈ ചരിത്രം രേഖപ്പെടുത്തിയ ആളുകൾ. അതുകൊണ്ട് സൈനി ദഹ്ലാനെപ്പോലെ വഹാബികളല്ലാത്ത ആരുടെയും ചരിത്രം ഇതിനവർക്ക് സ്വീകാര്യമല്ല. പിന്നെ ആരുടെ ചരിത്രമാണ് അവർക്ക് സ്വീകാര്യം? അവരുടെ ആളുകൾ എഴുതിയ ചരിത്രം. ഷിയായിസത്തിലേക്ക് സൈനി ദഹ്ലാനെ തള്ളിവിട്ട് ഒഴിഞ്ഞു മാറുന്ന റഫീഖ് സലഫി പിന്നെ വായിക്കാൻ പറയുന്നത് മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ ചരിത്രമാണ്. നിങ്ങൾ ചരിത്രം സത്യസന്ധമായി ഒന്ന് വായിക്കണം. ചരിത്രത്തിന്റെ ചില ഭാഗങ്ങൾ വളച്ചൊടിച്ച് നിങ്ങൾക്ക് അനുകൂലമാക്കുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ആ പരിപാടി സാധാരണഗതിയിൽ വഹാബികളാണ് ചെയ്തു വരാറുള്ളത്. തങ്ങൾക്ക് അനുകൂലമുള്ളത് അല്ലെങ്കിൽ തങ്ങൾ ചിന്തിച്ചു കൂട്ടിയത് ആരുടെയെങ്കിലും വരികളിൽ ഉണ്ടെന്ന് തോന്നിയാൽ അവിടെ ഇമാമുമാരെയും ചരിത്ര പണ്ഡിതന്മാരെയും തലയിൽ വെക്കുകയും എന്നാൽ തങ്ങളുടെ ഇച്ഛകളിൽ നിന്നും യുക്തിയിൽ നിന്നും രൂപപ്പെടുന്ന ആശയങ്ങൾക്ക് എതിരായ വരികൾ കൃത്യമായി ഇമാമിങ്ങളിൽ ഉണ്ടായാൽ ഖുർആനാണ് പ്രമാണം, ഇമാമിങ്ങളെ കൊള്ളില്ല എന്ന് പറഞ്ഞ് അവരെ നീട്ടിയെറിയുകയും ചെയ്യുന്ന കലാപരിപാടി, അത് വഹാബിസത്തിൻ്റെതാണ്. അങ്ങനെ സൈനി ദഹ്ലാനെ തള്ളി റഫീഖ് സലഫി നമ്മളോട് വായിക്കാൻ പറയുന്നത് ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ ചരിത്രമാണ്. മഹാനായ ശൈഖ് മുഹമ്മദ് ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ കിതാബ് തൗഹീദ് ഒന്ന് വായിച്ചിരുന്നെങ്കിൽ, വിമർശിക്കാനെങ്കിലും നിങ്ങളൊന്ന് വായിച്ചിരുന്നെങ്കിൽ, അന്ന് ഈ രാജ്യത്ത് നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങളുടെ അനിസ്ലാമികതയെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാമായിരുന്നു. ഞങ്ങൾക്ക് മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ പുസ്തകം വായിച്ച് ചരിത്രവും പഠിക്കണ്ട, തൗഹീദും പഠിക്കണ്ട, അത് പ്രമാണമായി സ്വീകരിച്ച് ഇബ്നു തൈമിയക്കപ്പുറം നിലവിലില്ലാത്ത ഒരു ഇസ്ലാമിനെ ഫോളോ ചെയ്തതാണ്, അതിൻ്റെ പ്രചാരകനായി വന്ന മുഹമ്മദ് അബ്ദുൽ വഹാബിനെ ഇമാമാക്കിയതാണ് ഇത്തരം പാതാളം പോലെയുള്ള പരാജയത്തിൽ നിങ്ങൾ എത്തിപ്പെടാൻ കാരണമായത്. ചരിത്രകാരന്മാരെല്ലാം രേഖപ്പെടുത്തിയ കഅബയിൽ വഹാബികൾ നടത്തിയ കൊള്ളയെയും മദീന ജാറത്തുങ്കൽ വഹാബികൾ നടത്തിയ കൊള്ളയെയും ന്യായീകരിച്ച് റഫീഖ് സലഫി പറയുന്നത് പണ്ഡിതന്മാരുടെ ഫത്വ പ്രകാരം അത് പൊതു മസ്ലഹത്തിന് വേണ്ടി ചിലവഴിച്ചു എന്നാണ്.
ഇങ്ങനെ ഈ കുമിഞ്ഞുകൂടിയ ധനം എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന ചർച്ച ഹിജാസിലെ പണ്ഡിതന്മാർക്കിടയിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർക്കിടയിൽ ഉണ്ടായി. മൗലവി, നിങ്ങൾ ഒരു ചെറിയ വട്ടം വരച്ച് പിന്നൊരു വലിയ വട്ടം വരച്ചാൽ പണ്ഡിതന്മാർ വലുതാവില്ല. അതായത് വഹാബിയൻ സൈന്യത്തിൻ്റെ പരാക്രമത്തിൻ്റെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിന്നിരുന്ന വഹാബി പുരോഹിതന്മാരുടെ ഫത്വ പ്രകാരം എന്ന് പറയലാണ് ഉചിതം. അവരുടെ കൊട്ടാര മുഫ്തിമാര് ഫത്വ കൊടുത്തു എന്ന് ചുരുക്കം. എന്താണ് ഫത്വ കൊടുത്തത്? ഇങ്ങനെ ഈ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്ത് വിവിധ കർമ്മശാസ്ത്ര മേഖലയിലുള്ള പണ്ഡിതന്മാർ ഒന്നിച്ചെടുത്ത, ശരിക്കും മനസ്സിലാക്കണം, ഒന്നിച്ചെടുത്ത ഐക്യകണ്ഠേനയുള്ള ഒരു തീരുമാനമായിരുന്നു ഇത്. പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി, പൊതു ഉപകാരത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തണം എന്നത്. അത് കഅബയുടെ പരിപാലനത്തിന് വേണ്ടി കൊടുത്തതാ. ആ കൊടുത്ത സ്വർണങ്ങളും നാണയങ്ങളും ഒക്കെ കൊട്ടാര മുഫ്തിമാര് യോഗം കൂടിയിട്ട് ആളുകൾക്ക് വിതരണം ചെയ്യാൻ കൽപ്പിച്ചു. എന്നിട്ട് സലഫി പറയുന്നത് അത് നാട്ടുകാർക്ക് കൊടുക്കുകയാണ് ചെയ്തത് എന്നാണ്. ഹിജ്റ വർഷം 1221 ഹിജാസിന്റെ ഭരണാധികാരിയായിരുന്ന ഇമാം സഊദ് ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ച് പണ്ഡിതന്മാർ അദ്ദേഹത്തിന് നൽകിയ ഈ ഫത്വയുടെ അടിസ്ഥാനത്തിൽ ഹുജറയിൽ കുമിഞ്ഞുകൂടിയ മുഴുവൻ സമ്പത്തുകളും പുറത്തെടുത്തുകൊണ്ട് ഹറമിന്റെ പരിപാലനത്തിനും മദീനാനിവാസികളുടെ ആവശ്യത്തിനും വേണ്ടിയാണ് അതിന് ഉപയോഗപ്പെടുത്തിയത്. മദീനാനിവാസികളുടെ ആവശ്യത്തിന് അത് ഉപയോഗപ്പെടുത്തി എന്നത് ശുദ്ധ കളവാണ്. കഅബയുടെ പരിപാലനത്തിനു വേണ്ടി ചെലവഴിച്ചു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ വഹാബികൾ തന്നെ എഴുതി വച്ച അക്കാലത്തെ ആ കൊള്ളയുടെ ചരിത്രത്തിൽ കഅബയുടെ പരിപാലനത്തിന് അത് ചിലവഴിച്ചു എന്നല്ല രേഖപ്പെടുത്തുന്നത്. ജനങ്ങൾക്ക് കൊടുത്തു എന്നുമല്ല രേഖപ്പെടുത്തുന്നത്. ജനങ്ങളത് വാങ്ങാൻ പോയി എന്നുമല്ല. മറിച്ച് കുട്ടശ്ശേരി മൗലവിയുടെ പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ പേര് ഇസ്ലാമിൻ്റെ ചരിത്രപാതയിലൂടെ 14th century എന്നാണ്. പ്രൊഫസർ കുട്ടശ്ശേരി മൗലവി എഴുതിയ ആ പുസ്തകത്തിൽ അയാൾ പറയുന്നത് ജനങ്ങൾ അതിനോട് എതിരു നിന്നു എന്നാണ്. ജനങ്ങളത് വാങ്ങിയെന്നോ ജനങ്ങൾക്കത് നൽകിയെന്നോ അല്ല, മറിച്ച് ആ കൊള്ള കണ്ടുകൊണ്ട് ജനങ്ങൾ അമർഷം രേഖപ്പെടുത്തിയെന്നാണ്. കുട്ടശ്ശേരി മൗലവി പറയുന്നത് നമുക്കിങ്ങനെ വായിക്കാം. ജനങ്ങൾ പുണ്യസ്ഥലങ്ങളായി ഗണിച്ച് ആദരങ്ങൾ അർപ്പിക്കുന്ന സ്ഥലങ്ങളുടെ നേരെയെല്ലാം അവരുടെ കൈകൾ നീണ്ടു. ആരാധനകൾ എന്നല്ല കുട്ടശ്ശേരി മൗലവി എഴുതിയത് എന്നും പ്രത്യേകം ശ്രദ്ധിക്കണം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ കുബ്ബ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച സ്ഥലത്തെ കുബ്ബ, സ്വഹാബി വര്യന്മാരുടെ പേരിൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങൾ ആദരം അർപ്പിക്കുന്ന സ്മാരകങ്ങൾ എല്ലാം തട്ടി നിരപ്പാക്കിയ സൗദികൾ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധ ദേഹം മറവ് ചെയ്യപ്പെട്ട സ്ഥലത്തുള്ള ആഭരണങ്ങളും നിക്ഷേപങ്ങളുമെല്ലാം എടുത്തുകൊണ്ടുപോവുകയും ചെയ്തു. നാട്ടുകാർക്ക് വിതരണം ചെയ്തു എന്നല്ല മുജാഹിദായ കുട്ടശ്ശേരി മൗലവി പറയുന്നത്, മറിച്ച് അത് കൊണ്ടുപോയി എന്നാണ്. മാത്രമല്ല ജനങ്ങളുടെ പ്രതികരണം എന്താണ്? അത് വാങ്ങുകയും അതിനോട് സഹകരിക്കുകയും ചെയ്യുക എന്നതായിരുന്നില്ല. അതും കുട്ടശ്ശേരി മൗലവി പറയുന്നുണ്ട്. ഈ നടപടികൾ ജനങ്ങളിൽ കടുത്ത അമർഷവും സങ്കടങ്ങളും ഇളക്കിവിടുക സ്വാഭാവികമായിരുന്നു. ചരിത്രാവശിഷ്ടങ്ങളും കലാസ്മാരകങ്ങളും നശിപ്പിച്ചു എന്ന് പരിതപിക്കുന്നവരുമുണ്ടായിരുന്നു. ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ ആശയഗതികളോട് യോജിക്കുന്നവരിൽ പോലും ഇവ പ്രയോഗവൽക്കരിക്കുന്നതിന് സ്വീകരിച്ച ഇത്രയും കർക്കശവും പ്രകോപനപരവുമായ രീതിയെ വിമർശിക്കുന്നവരുണ്ട്. അതായത് അല്പമൊക്കെ മാന്യതയും മര്യാദയുമുള്ള വഹാബി അനുയായിക്കു തന്നെ അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും കഴിയാത്ത പരാക്രമണങ്ങളാണ് അർമേനിയയിൽ വഹാബികൾ നടത്തിയത് എന്നത് പച്ചമലയാളത്തിൽ രേഖപ്പെടുത്തുന്നത് മുജാഹിദായ പ്രൊഫസർ കുട്ടശ്ശേരി മൗലവിയാണ്. അതിനെയാണ് റഫീഖ് സലഫി ന്യായീകരിക്കാനുള്ള കഠിന ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല റഫീഖ് സലഫി വളരെ നൈസായി പറയുന്നത് അത് നാട്ടുകാർക്ക് കൊടുത്തു എന്നാണ്. വലിയൊരു അപകടമില്ലാത്ത രീതിയിൽ അത് അവതരിപ്പിച്ച് രക്ഷപ്പെടാനാണ് അയാൾ ശ്രമിക്കുന്നത്. എന്നാൽ കേരളത്തിൽ തന്നെയുള്ള മുജാഹിദ് സഹയാത്രികനായ മറ്റൊരു മൗലവി, ഈ മൊയ്തു മൗലവി, ഇന്ത്യൻ മുസ്ലിമീങ്ങളും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനവും എന്ന തൻ്റെ പുസ്തകത്തിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. എന്താണ് മൊയ്തു മൗലവി പറയുന്നത്? നാട്ടുകാർക്ക് കൊടുത്തു എന്നല്ല, അവർ കൊണ്ടുപോയി എന്ന് തന്നെയാണ് മൊയ്തു മൗലവിയുടെ പുസ്തകത്തിൽ നിന്നും വ്യക്തമാകുന്നത്. മൊയ്തു മൗലവി പറയുന്നത് ഇങ്ങനെയാണ്: ഹിജ്റ 1318 മുഹറം 8 ക്രിസ്താബ്ദം 1803 April 3 ഇബ്നു അബ്ദുൽ അസീസ് വിജയപേരി മുഴക്കിക്കൊണ്ട് പരിശുദ്ധ മക്കയിൽ പ്രവേശിച്ചു. പരിഭാവനമായ കഅബയിലുണ്ടായിരുന്ന വിലപിടിച്ച എല്ലാ സാധനങ്ങളും രത്നങ്ങളും നാണ്യങ്ങളും അടക്കം ചെയ്ത ഭണ്ഡാരം അധീനപ്പെടുത്തി. നേർച്ചപ്പെട്ടി കയ്യിലാക്കി എന്നർത്ഥം.
എന്നിട്ട് റഫീഖ് സലഫി പറഞ്ഞതുപോലെ അത് നാട്ടുകാർക്ക് കൊടുത്തൊക്കെയല്ല, അത് വാങ്ങാൻ നാട്ടുകാർ പോയിട്ടുമില്ല, അവർ അതിനെതിരെയുള്ള ആമർഷത്തിലായിരുന്നു. പിന്നെന്താ ചെയ്തത്? കുട്ടശ്ശേരി മൗലവി പറഞ്ഞ കൊണ്ടുപോയി എന്നതിൻ്റെ മറ്റൊരർത്ഥം അത് കൂടെയുള്ള പട്ടാളക്കാർക്ക് വിതരണം ചെയ്തു. തനിക്കും തൻ്റെ സ്വന്തക്കാർക്കും തൻ്റെ കൂടെയുള്ള കൂലിപ്പടയാളികൾക്കും നിലനിൽപ്പിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്തി എന്നല്ലാതെ നാട്ടുകാർക്ക് കൊടുത്തു എന്നോ കഅബയുടെ ഇമാറത്തിനു വേണ്ടി ചെലവഴിച്ചു എന്നോ ഇവരാരും രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ മൊയ്തു മൗലവിയുടെ ബുക്കിനെയും ന്യായീകരിക്കാനുള്ള സാഹസം റഫീഖ് സലഫി നടത്തിയിട്ടുണ്ട്. എന്താ റഫീഖ് സലഫി പറഞ്ഞത്? കഅബത്തിങ്ങലിലെ നേർച്ചപ്പെട്ടി കൊള്ള ചെയ്തു വഹാബികളെന്ന് മൊയ്തു മൗലവി പറഞ്ഞിട്ടില്ല എന്നാണ്. ഈ മെയ്തു മൗലവിയുടെ വരികളിൽ എവിടെയും കൊള്ളയടിച്ചു എന്ന ഒരു പദപ്രയോഗം തന്നെ ഇദ്ദേഹത്തിന് കാണിക്കാൻ കഴിയില്ല. എന്റെ സലഫി മുജാഹിദായ മൊയ്തു മൗലവി ആ ചരിത്രം എഴുതിയപ്പോ ഭാഷയൊന്ന് മയപ്പെടുത്തി എന്ന് മാത്രം, സംഗതി ഇത് കൊള്ള തന്നെയല്ലേ. സ്വന്തം ബാപ്പാനെ പറ്റിയാവുമ്പോ പിതാവിന്റെ ശിരസ് എന്നാണ് പറയാ, ബാപ്പാന്റെ തല എന്ന് പറയില്ല. അത്രയും മൊയ്തു മൗലവി ആ ചരിത്രം രേഖപ്പെടുത്തിയെടുത്ത് ചെയ്തിട്ടുള്ളൂ. പക്ഷേ വഹാബികൾ തങ്ങളുടെ ജസീറത്തുൽ അറബിലെ പടയോട്ട വീതിയിൽ പലതും കൊള്ള ചെയ്തു എന്ന് തന്നെ മുജാഹിദുകൾ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. ഇ കെ മൗലവി എഡിറ്ററായ അല്ലിത്തിഹാദ് മാസികയിലാണ് ആ കൊള്ളയുടെ കഥകൾ കൃത്യമായി എഴുതി വച്ചിട്ടുള്ളത്. 1801 ഏപ്രിൽ 30 തീയതി 10,000 വരുന്ന വമ്പിച്ച വഹാബി സൈന്യം കർബല പട്ടണം വളഞ്ഞു. പട്ടണവാസികളിൽ ഒരു ഭാഗത്തെ അവർ കൊന്നുകളഞ്ഞു. റഫീഖ് സലഫി പറയുന്നുണ്ട്, നാട്ടുകാരോട് ഒരിക്കലും അപമര്യാദയായി വഹാബികളൊന്നും ചെയ്തിട്ടില്ല എന്ന്. ഇദ്ദേഹം വായിച്ച ആ വരികൾക്ക് തൊട്ട് താഴെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത് എന്താണെന്നറിയോ? അവിടെ ഈ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോഴും ജനദ്രോഹ പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല, ജനങ്ങൾക്കൊരു ദ്രോഹവും ഉണ്ടാക്കിയിട്ടില്ല. എന്റെ മൗലവി, ചരിത്രം നിങ്ങളാണ് വായിക്കാത്തത്. ത്വായിഫിൽ വളരെ ക്രൂരമായ കലാപവും കൊലപാതകങ്ങളും വഹാബി സൈന്യം നടത്തി. മുലകുടിക്കുന്ന കുഞ്ഞിനെ ഉമ്മയുടെ മാറിടത്തിലിട്ട് വെട്ടി, തൊട്ടിലിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തി, അഭയം തേടി പർവ്വതത്തിൻ്റെ മുകളിലേക്ക് ഓടിയ മുസ്ലിമീങ്ങളെപ്പോലും വെറുതെ വിട്ടില്ല. വ്യക്തമായി അറിയണമെങ്കിൽ ഇന്ന് മുസ്ലിം രാജ്യങ്ങളിൽ IS ചെയ്യുന്ന ക്രൂരതകൾ മുഴുവനും അതിൻ്റെ പൗരാണിക രൂപഭാവങ്ങളിൽ വഹാബിയൻ സൈന്യം ചെയ്തു. അങ്ങനെ ത്വായിഫിൽ നിന്ന് വിശുദ്ധ ഹറമിലേക്ക് വഹാബിയൻ സൈന്യം ചെല്ലുമ്പോൾ ഹറമിൽ രക്തമൊഴുകരുത്, ഹറമിൽ കലാപങ്ങളുണ്ടാകരുത്, വിശുദ്ധ ഹറമിൻ്റെ പവിത്രത നഷ്ടപ്പെടരുത് എന്ന് കരുതി വഹാബികൾ കഅബ കൊള്ള ചെയ്തപ്പോഴും മദീനാചാരം കൊള്ള ചെയ്തപ്പോഴൊക്കെ അവിടെയുള്ള മുസ്ലിമീങ്ങൾ ശാന്തരായി അവരിൽ നിന്ന് അമാനത്തു തേടി അവർക്ക് കീഴടങ്ങി. അതുകൊണ്ട് അവിടെയുള്ള കുറച്ചാളുകളെ നിങ്ങൾ വെറുതെ വിട്ടു. ആ ഔദാര്യമാണ് നിങ്ങൾ ചെയ്തു കൂട്ടിയ പരാക്രമണങ്ങളെ മുഴുവനും ന്യായീകരിക്കാൻ മൊയ്തു മൗലവിയുടെ ബുക്കിൽ നിന്ന് നിങ്ങൾ എടുത്തുകാട്ടുന്നത്. ആ മൊയ്തു മൗലവിയുടെ ബുക്കിൽ തന്നെ നിങ്ങൾ മുസ്ലിമീങ്ങളെ കൊലപ്പെടുത്തിയ കഥയുണ്ട്, ഖവാരിജിയത്തിൻ്റെ പാത പിന്തുടർന്ന് നിങ്ങൾ കാട്ടിയ പരാക്രമണങ്ങളുടെ കഥ. അത് തന്നെയാണ് ഇ.കെ. മൗലവി എഡിറ്ററായ അല്ലിത്തിഹാദിലും പറയുന്നത്. 1801 ഏപ്രിൽ 30 തീയതി 10,000 വരുന്ന ഒരു വമ്പിച്ച വഹാബി സൈന്യം കർബല പട്ടണം വളഞ്ഞു. പട്ടണവാസികളിൽ ഒരു ഭാഗത്തെ അവർ കൊന്നുകളഞ്ഞു. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കാം കൊള്ളയടിച്ചു. അവിടേക്ക് അനറബികളായ സന്ദർശകന്മാർ വഴിപാട് കൊടുത്തിരുന്ന എല്ലാ വിലപിടിച്ച രത്നങ്ങളും മറ്റും അവർ ശേഖരിച്ചു. അതൊന്നും അവരുടെ ഹൃദയത്തിന് അസഹ്യമായി തോന്നിയില്ല. എന്തുകൊണ്ടെന്നാൽ ഖബറിന് വഴിപാട് കൊടുക്കുന്ന അവരുടെ നേരെ അവർക്കുണ്ടായിരുന്ന വീക്ഷണഗതി കാഫിറുകളുടെ നേർക്കുണ്ടായിരുന്ന അതേ വീക്ഷണഗതി തന്നെയായിരുന്നു. അഥവാ അവിശ്വാസികൾക്കെതിരെ ഇറങ്ങിയ ആയത്തുകൾ മഹാന്മാരെ ആദരിക്കുന്ന വിശ്വാസികൾക്കെതിരെ ഓതി ദുർവ്യാഖ്യാനിച്ച് അവരിൽ കുഫർ ആരോപിച്ച് ഖവാരിജികൾ മുസ്ലിം ലോകത്ത് ചെയ്ത അതേ പണി വഹാബി സൈന്യം മുസ്ലിം ലോകത്ത് ചെയ്തു എന്ന് ചുരുക്കം. അതുകൊണ്ട് ഖവാരിജിയത്തിൻ്റെ മുദ്ര ജമാഅത്തെ ഇസ്ലാമിയിൽ വെച്ച് കെട്ടുമ്പോൾ 10,000 വട്ടം റഫീഖ് സലഫിയൊക്കെ ആലോചിക്കുന്നത് നല്ലതാണ്, ഇത്തരം ചരിത്രങ്ങൾ പുറത്തു വലിച്ചിടാതിരിക്കാൻ. ഇനിയും അല്ലിത്തിഹാദ് മാസിക കൃത്യമായി വിശദീകരിക്കുകയാണ്. ഈ ദുഃഖകരമായ സംഭവം മുസ്ലിം ലോകത്താകമാനം പ്രത്യേകിച്ച് പേർഷ്യയിൽ ഒരു വമ്പിച്ച കോളിളക്കം തന്നെ ഉണ്ടാക്കി. ഇന്ന് IS ഭീകരപ്രവർത്തനങ്ങൾ പശ്ചിമേഷ്യയിൽ അസ്വസ്ഥതയും കോളിളക്കവും സൃഷ്ടിക്കുന്നതുപോലെ. ഇനിയും തുടർന്ന് വിശദീകരിക്കുകയാണ്. എന്നാൽ വഹാബികൾ ഈ അവസരം മസ്സലായി ഉപയോഗിച്ചു. അവർ വേഗം ഹിജാസിലേക്ക് കുതിക്കുകയും ഹറമൈനിയിൽ പ്രവേശിച്ച് അവിടെയുണ്ടായിരുന്ന ഔലിയാക്കളുടെ ഖബറുകളും മറ്റും പൊളിച്ച് അവിടെയുണ്ടായിരുന്ന രത്നങ്ങളും മറ്റും കൊള്ളയടിച്ച് പരസ്യമായി മാർക്കറ്റിൽ ലേലം ചെയ്ത് വിറ്റു. റഫീഖ് സലഫി,
മൊയ്തു മൗലവിയുടെ ബുക്കിൽ നിങ്ങൾ നടത്തിയ ഇജാസിലെ കൊള്ളയെ പിതാവിൻ്റെ ശിരസെന്ന രൂപത്തിൽ വളരെ മിതമായി അവതരിപ്പിച്ചു എന്നത് ശരിയാണ്. പക്ഷേ ഭാഷ എന്തുപയോഗിച്ചാലും നടന്നത് കൊള്ളയാണ്. അത് ഇ കെ മൗലവി എഡിറ്ററായ അല്ലിത്തിയാദ് പത്രത്തിലും വഹാബി എന്ന ടൈറ്റിൽ കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ പച്ചയായി വിശദീകരിച്ചിട്ടുണ്ട്. കൊള്ളയും കൊള്ളിവപ്പും രക്തരൂക്ഷിതമായ കലാപങ്ങളും മാറ്റിവെച്ചുകൊണ്ട് വഹാബി പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം പൂർണ്ണമാവുകയില്ല തന്നെ. വിശുദ്ധമായ ഹറമിലാണെങ്കിലും വഹാബി പ്രസ്ഥാനം തങ്ങളുടെ ആശയം കെട്ടിപ്പടുത്ത ഏതു പ്രദേശങ്ങളിലാണെങ്കിലും പച്ചയായി മനുഷ്യരെ കൊന്ന് ആയുധത്തിൻ്റെയും മസിൽ പവറിൻ്റെയും കഥ പറഞ്ഞുകൊണ്ടാണ് തങ്ങളുടെ ലക്ഷ്യം അവർ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഗൾഫ് സലഫിസവും മുജാഹിദ് പ്രസ്ഥാനവും എന്ന പേരിൽ എം ഐ മുഹമ്മദ് അലി സുല്ലമി എഴുതിയ തൻ്റെ പുസ്തകത്തിലും ആ കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. അറേബ്യ മുസ്ലിമീങ്ങൾ നിവസിച്ചിരുന്ന ഒരു പ്രദേശമായിരുന്നു. അവിടെ വളർന്നു വന്ന സലഫി പ്രസ്ഥാനം പ്രചരിച്ചത് ഭരണകൂടത്തിൻ്റെ സഹായത്തോടുകൂടെയായിരുന്നു. വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം, പ്രമാണങ്ങളുടെ പിൻബലത്തിലെന്നല്ല പറഞ്ഞത്, ഭരണകൂടത്തിൻ്റെ സഹായത്തിലായിരുന്നു എന്നാണ്. ഇസ്ലാമിക ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ രാഷ്ട്രീയവും അധികാരവും പിന്തുണക്കാനില്ലാത്ത ഏതൊക്കെ അവാന്തര കക്ഷികളും പുത്തൻ ചിന്താഗതിക്കാരുമുണ്ടോ അതൊക്കെ പെട്ടെന്നു തന്നെ നാമാവശേഷമായിട്ടുണ്ട്. ഷിയായിസമാണെങ്കിലും വഹാബിസമാണെങ്കിലും ഒക്കെ അല്പസ്വല്പം അവരിന്നും കാലത്ത് അതിജീവിക്കുന്നത് ഇത്തരം രാഷ്ട്രീയ പിൻബലം കൊണ്ടാണ്. എം ഐ മുഹമ്മദ് അലി സുല്ലമി അത് വ്യക്തമായി പറയുകയാണ്. അഥവാ തൗഹീദിൻ്റെ ആശയങ്ങളെ ജനങ്ങളിലേക്ക് എത്തിച്ചത് കേവലം നാവും തൂലികയും ഉപയോഗിച്ചുകൊണ്ട് മാത്രമായിരുന്നില്ല. വഹാബി തൗഹീദ് ജനങ്ങളിലേക്ക് എത്തിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത കഥയാണ് എം ഐ മുഹമ്മദ് അലി സുല്ലമി വിശദീകരിക്കുന്നത്. ഇബ്നു സുഊദിൻ്റെ മൂർച്ചയേറിയ വാളും അതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇസ്ലാം പ്രചരിച്ചത് വാളുകൊണ്ടല്ല, എന്നാൽ വഹാബിസം പ്രചരിച്ചത് വാളുകൊണ്ടു തന്നെയാണ്. പക്ഷേ ആ വാളുകൊണ്ട് രക്തം ചിന്തിയത് മുഴുവനും മുസ്ലിമീങ്ങളുടേതായിരുന്നു. ഖവാരിജികൾ എന്തു പറഞ്ഞ് മുസ്ലിമീങ്ങളെ കൊന്നോ അതേ ന്യായം വെച്ചുകൊണ്ടാണ് ഇവരും മുസ്ലിമീങ്ങളെ കൊന്നത്. ഇതിൽ ഇതുവരെ തെളിവായി ഉദ്ധരിച്ചത് മുഴുവനും മുജാഹിദ് പ്രസിദ്ധീകരണങ്ങളും മലയാളത്തിലുള്ള ബുക്കുകളുമാണ്. ഇതൊക്കെ പറയുമ്പോൾ ഇനി നിങ്ങൾ മറ്റൊരു ന്യായീകരണവുമായിട്ടാണ് വരിക, അത് ആ ഹറമിലൊക്കെ വലിയ ഫുറാണുണ്ടായിരുന്നത്, ഷിർക്കാണുണ്ടായിരുന്നത് എന്ന് പറഞ്ഞ് നിങ്ങൾ ഖവാരിജിയത്തിൻ്റെ വാദം എഴുന്നള്ളിച്ചുകൊണ്ട് രംഗപ്രവേശനം ചെയ്യുകയാണ് ഉണ്ടാവുക. പക്ഷേ അതും പറഞ്ഞു വരുമ്പോഴും റഫീഖ് സലഫി പറഞ്ഞ മറ്റു ചില കാര്യങ്ങൾ നിങ്ങൾക്കു തന്നെ തിരിച്ചടിയാകുകയാണ്. അതെന്താണ്? ജമാഅത്തെ ഇസ്ലാമിക്കാരോട് ഭരണകൂടം മോശമായാൽ എന്തു ചെയ്യണം എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഹദീസ് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട് റഫീഖ് സലഫി. എന്താണ് ഭരണാധികാരികളുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന്റെ നിലപാട്? എന്താണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിമീങ്ങളെ വളരെ കൃത്യമായ നിലക്ക് മുസ്ലിം ഭരണാധികാരികളോട് സ്വീകരിക്കേണ്ട സമീപനം പഠിപ്പിച്ചിട്ടില്ലേ? അതെന്ത് ജമാഅത്തെ ഇസ്ലാമിക്കാർ കണ്ടിട്ടില്ലേ? എത്രയെത്ര ഹദീസുകൾ അങ്ങനെ നിങ്ങൾക്ക് നിഷേധിക്കേണ്ടി വരും? അള്ളാഹുവിന്റെ പ്രവാചകനെയും ഈ രൂപത്തിലാണെങ്കിൽ നിങ്ങൾ ചീത്ത പറയേണ്ടി വരില്ലേ? വായിച്ചു നോക്കണം ജമാഅത്തെ ഇസ്ലാമിക്കാരാ നീ. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 1855-ാമത്തെ ഹദീസ്. എന്താണ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ആ ഹദീസ്? സലഫി അത് വിശദീകരിക്കുന്നുണ്ട്. മഹാനായ ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഖിയാറു അയിമ്മത്തിക്കുമുല്ലദീന തുഹിബ്ബൂനഹും വയുഹിബ്ബൂനകും. യഥാർത്ഥ ഖൈറായ ഇമാമുമാർ, ഭരണാധികാരികൾ, പരസ്പരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടാൻ കഴിയുന്നവരും ഇഷ്ടപ്പെടുന്നവരുമാണ്. വയുസല്ലൂന അലൈക്കും വതുസല്ലൂന അലൈഹിം. പരസ്പരം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കാൻ കഴിയുന്ന പരസ്പരം മാനസിക പൊരുത്തമുള്ളവരാണ്. എന്നാൽ ഷർറായ ഭരണാധികാരികൾ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ പരസ്പരം വാശിയും ദേഷ്യവും കൊണ്ട് നടക്കുന്നവരാണ്. പരസ്പരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിക്കുന്നവരും കുറ്റപ്പെടുത്തുന്നവരുമാണ്. ഇങ്ങനെ രണ്ടു തരം ഭരണാധികാരികളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, അഫലാനുനാബിദുഹും ബിസ്സൈഫ്, നബിയെ അവരെ ഞങ്ങൾ വാളുകൊണ്ട് കൈകാര്യം ചെയ്യട്ടെയോ? അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ രണ്ട് ഭരണാധികാരികളുടെ മുമ്പിലും നമുക്ക് കൃത്യമായ നയം വിശദീകരിച്ചു തരുന്നത്. ആ നയം എന്താണെന്ന് റഫീഖ് സലഫി തന്നെ പറയുന്നു, യുദ്ധം ചെയ്യാൻ പാടില്ല. അവർ നിസ്കാരം നിലനിർത്തുന്ന കാലത്തോളം അവരോട് നമുക്ക് യുദ്ധം ചെയ്തുകൂടാ, അവർക്ക് വിധേയപ്പെട്ടുകൊണ്ട് നമ്മൾ ജീവിക്കണമെന്നാണ്. അല്ലാഹുവിന്റെ റസൂല് കൊടുത്ത മറുപടി എന്താണെന്നറിയോ? നിങ്ങൾ വിപ്ലവം ഉണ്ടാക്കിക്കോന്നല്ല, മറിച്ച് എന്താ പറഞ്ഞത്? ലാ, പാടില്ല,
മാ അഖാമു ഫീകുംസ് സലാ, അവർ നിങ്ങളിൽ നമസ്കാരം നിർവഹിക്കുന്ന കാലമത്രയും നിങ്ങൾ ആ പരിപാടി ചെയ്യാൻ പാടില്ല. ഇനിയോ ഭരണാധികാരികളിൽ നിങ്ങൾക്ക് അനിഷ്ടകരമായ എന്തെങ്കിലും ഒരു സംഗതി നിങ്ങൾ കണ്ടാൽ നിങ്ങൾ എന്താണ് ആ വിഷയത്തിൽ സ്വീകരിക്കേണ്ട നിലപാട്? വഇദാ റഅയ്തും മിൻ വുലാതികും ശൈഅൻ തക്റഹൂന, നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യം ഭരണാധികാരികളിൽ നിങ്ങൾ കണ്ടാൽ ഫക്റഹു അമല, ആ പ്രവൃത്തിയെ നിങ്ങൾ വെറുക്കുകയും വലാ തൻസിഉ യദം മിൻ ത്വാഅതിൻ, ആ ഭരണാധികാരിയുടെ ആ അനുസരണത്തിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും പുറത്തുപോയി ഒരു നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കരുതേ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എത്ര ഹദീസ് വേണം നിങ്ങൾക്ക്? ഒരുപാട് ഹദീസുണ്ട്. മൗലവി ഇബിൻ അബ്ദുൽ വഹാബിന്റെ ചരിത്രവും അദ്ദേഹത്തിന്റെ വിപ്ലവങ്ങളും മുസ്ലിം ലോകത്തുണ്ടാക്കിയ അപകടങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മർക്കസിന് തറക്കല്ലിട്ട മുഹമ്മദ് അലവി മാലിക്കി മുഹമ്മദ് അബ്ദുൽ വഹാബിന് തെർലിയത്ത് ചൊല്ലി എന്ന ന്യായം പറഞ്ഞു വരേണ്ടതില്ല. അദ്ദേഹമാണ് അത് എഴുതിയത് തൻ്റെ ഗ്രന്ഥത്തിൽ എന്ന് വന്നാൽ പോലും ഇത്തരം ഹദീസുകൾ പഠിപ്പിക്കുന്ന ആശയവും നിലപാടും വെച്ചുകൊണ്ട് അദ്ദേഹം എടുത്ത നയപരമായ നിലപാടുകളാണ്. പക്ഷേ ഇബിൻ അബ്ദുൽ വഹാബിൻ്റെ തൗഹീദോ അത്തരം നിലപാടുകളോ മുഹമ്മദ് അലവി മാലിക്കി സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, തെർലിയത്ത് ചൊല്ലി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ ആശയത്തെ ഗണ്ണിക്കുകയാണ് അലവി മാലിക്കി ചെയ്തത്. റഫീഖ് സലഫിയോട് പറയാനുള്ളത്, ഖവാരിജിയത്തിൻ്റെ ചരിത്രം പറഞ്ഞ് ആ ചരിത്രത്തിൻ്റെ സ്വഭാവം ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ടെന്ന് വരുത്തി ഖവാരിജിയത്തിനും ജമാഅത്തെ ഇസ്ലാമിക്കുമെതിരെ ഇത്തരം ഹദീസുകൾ ഉദ്ധരിച്ച് രംഗത്ത് വരുമ്പോൾ കൂട്ടത്തിൽ നിങ്ങൾ മുഹമ്മദ് അബ്ദുൽ വഹാബിൻ്റെ ചരിത്രം കൂടി പഠിക്കണം. ഉയൈനയിൽ നിന്ന് ആരംഭിച്ച് ബസ്രയിലൂടെ കടന്നു വന്ന് സെയ്ദ് ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹത്തുക്കളുടെ ജാറങ്ങൾ പൊളിച്ച് വിശുദ്ധ ഹറമേനിയിലുണ്ടായിരുന്ന മുസ്ലിം ഭരണകൂടത്തോടടക്കം യുദ്ധം പ്രഖ്യാപിച്ച് ബ്രിട്ടീഷുകാരുടെ പിന്തുണ നേടി ലോറൻസ് എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരൻ്റെ കെണിവലകളിൽ പെട്ടുകൊണ്ട് തുർക്കി ഖിലാഫത്തിനെതിരെ വിപ്ലവം കൂട്ടുകയും അവർക്കൊക്കെ എതിരെ ശിർക്കാരോപിക്കുകയും ചെയ്ത് രംഗത്ത് വന്ന് വഹാബീസം ചെയ്തു കൂട്ടിയ പരാക്രമണങ്ങളെ കൂടി ഖവാരിജിയത്തിൻ്റെ ചരിത്രം വായിക്കുന്നിടത്ത് ഹദീസുകൾ വായിക്കുന്നിടത്ത് ചേർത്തി വെച്ച് വായിച്ചാൽ ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദ് പ്രസ്ഥാനവും ഒരമ്മ പെറ്റ മക്കളാണ് എന്ന് റഫീഖ് സലഫിക്ക് വളരെ ലളിതമായി ബോധ്യപ്പെടുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.